ഹായ് ഡേയ്സ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് കണ്ടാലോ? ഉന്നക്കായാണ് ഉണ്ടാക്കാൻ പോകുന്നത്. 3 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തൊന്ന് സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഫില്ലിങ്സിലൊരു ചേഞ്ച് വരുത്തിയിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ബീഫ് ഉന്നക്കായാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അതിനുള്ള ഫില്ലിങ്സ് തയ്യാറാക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് സവാള, പച്ചമുളക്, കറിവേപ്പില, ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് വഴന്ന് വരാൻ വേണ്ടി വെക്കുന്നുണ്ട്. നമ്മൾ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ബീഫ് ഫ്രൈ ചെയ്ത് പൊടിച്ചതും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ പരത്തി കൊടുത്ത് ഫില്ലിങ്സ് വെച്ച് കൊടുത്ത് ഉരുട്ടിയെടുക്കാം. തിളച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഉന്നക്കായ ഇഷ്ടപ്പെടുന്നവരൊക്കെ തീർച്ചയായും ട്രൈ ചെയ്തൊക്കെ മറക്കല്ലേ. ബീഫും പഴംപൊരിയൊക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റാണ് ഇതിനുണ്ടാവുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.